ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒരു മീഷോ പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ്ങും ഇൻസ്റ്റാളേഷനും അതുപോലെ തന്നെ അതിൻ്റെ റിവ്യൂ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിത്തൗട്ട് ഫർദർ ഡു നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കിച്ചണിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മളിപ്പോൾ കുറച്ചായിട്ട് റെൻ്റൽ അപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കിച്ചണിൽ സ്റ്റോറേജ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ എന്തായാലും മീഷോയിലൊന്ന് തപ്പി നോക്കിയപ്പോൾ നല്ലൊരു റാക്ക് കണ്ടു. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് കിട്ടുന്നുണ്ട്. പിന്നെ വാങ്ങിച്ച എല്ലാവരും ഇതിന് 4 സ്റ്റാർ 4.2 ഒക്കെ റിവ്യൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്തു. ഈ ഒരു വുഡൻ കളറാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. വന്നപ്പോൾ ഞാൻ ഈ ഒരു റാക്കിൻ്റെ പീസ് കണ്ടപ്പോൾ കുറച്ച് ഞെട്ടി. ഇതുകൊണ്ട് എങ്ങനെ സ്റ്റോറേജ് ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ കുഴപ്പമില്ല, വീഡിയോൻ്റെ ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളി റാക്കാണ് കേട്ടോ. പിന്നെ എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുള്ളതുകൊണ്ട് ഞാൻ ബബ്ബനെ മുകളിനെ ഏൽപ്പിച്ചതാണ് കേട്ടോ ഇതൊന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഫിക്സ് ചെയ്യാൻ ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ബോക്സിൽ 6 വുഡൻ പീസസ് ഉണ്ട്. അതുപോലെ തന്നെ അതിനെ ഫിക്സ് ചെയ്യാനുള്ള സ്ക്രൂ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ ഒരു സൈഡിൽ, അതായത് ബാക്ക് സൈഡിലേക്ക് വരുന്ന സൈഡിൽ പോളിഷിങ് കുറച്ച് കുറവാണ്. അപ്പോൾ അത് നമ്മൾ എല്ലാം ഒരേ സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. അങ്ങനെ അവർ എനിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു റാക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. രണ്ടാൾക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഔട്ട്കം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 4 സ്റ്റാർ 5 സ്റ്റാർ റിവ്യൂ വെറുതെ അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു റാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വൈകിക്കേണ്ട ഈ ഒരു റാക്ക് നമ്മളുടെ കിച്ചണിൽ ഫിക്സ് ചെയ്തിട്ട് നോക്കാം. ഈ റാക്ക് ഫിക്സ് ചെയ്യുന്ന അതുപോലെ തന്നെ ഈസിയാണ് കേട്ടോ. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനും ജസ്റ്റ് 2 സ്ക്രൂവിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡ്രില്ല് ചെയ്തു. ഹുക്ക് ഇതിനകത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് വേഗം ഫിക്സ് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ സ്റ്റോറേജ് എങ്ങനെ ഉണ്ടെന്ന് കൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ എൻ്റെ പൾസസിൻ്റെയും അതുപോലെ തന്നെ സ്പൈസസിൻ്റെ ഒക്കെ ജാർസ് ഇതിനകത്ത് വെക്കുകയാണ്. ഇനി ഇതുപോലെ നിങ്ങൾക്ക് വാളിൽ ഹാങ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു റാക്ക് സൂപ്പർ സ്റ്റഡി ആയിട്ട് നമ്മളെ കൗണ്ടർ ടോപ്പിലും നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് പിന്നെ കുക്കിങ്ങിന് കുറച്ചും കൂടെ ഈസി ആവാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്റ്റൗവിൻ്റെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം വലിയ ബോട്ടിലൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ വെയിറ്റും ഹോൾഡ് ചെയ്യുന്നുണ്ട്. റെൻ്റൽ അപ്പാർട്ട്മെൻറ്റിൽ നിൽക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ കിച്ചണിൽ സ്റ്റോറേജ് കുറവുള്ള ആൾക്കാർക്കും എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് യൂസ്ഫുൾ ആവും. ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചത് മീഷോ എന്നാണ് കേട്ടോ. ഏകദേശം 480 റുപ്പീസാണ് ഇതിൻ്റെ കോസ്റ്റ് വന്നത്. ഇതിൻ്റെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. വൈറ്റും വുഡൻ പ്രിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.